അഡ്വക്കേറ്റ് ശംഖു, അഡ്വക്കേറ്റ് ജയപ്രകാശും അതുപോലെ ജിൻഷാദും വരുത്തിയ വിമർശനങ്ങൾക്ക് മറുപടി പറയാം. ഒപ്പം ഒരു കാര്യം കൂടി, അതായത് ഇന്ന് സർക്കാർ ജീവനക്കാർ അവർ ഓഫീസുകളിലെത്തി ഒപ്പുവച്ച ശേഷം ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, അങ്ങനെ സർക്കാർ ജീവനക്കാർ സമരത്തിന് ഇറങ്ങണം എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടോ എന്ന രീതിയിലുള്ള ഒരു ഒരു ചോദ്യം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് കെ സുരേന്ദ്രൻ്റെ ഹർജി പരിഗണിച്ചപ്പോൾ ഉണ്ടായി. എന്താണ് തെളിവ് എന്നും ചോദിച്ചു, ചീഫ് സെക്രട്ടറിയോട് പരിശോധിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഈ മാർച്ചിൽ പങ്കെടുത്തവർ ആരൊക്കെയാണെന്ന് വിവിധ ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ദൃശ്യങ്ങൾ, വിഷ്വൽസ് മാത്രം പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഏതൊക്കെ സർക്കാർ ജീവനക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, നേതൃനിരയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം യാതൊരു കാരണവശാലും സർക്കാർ ജീവനക്കാർ ഇത്തരമൊരു സമരത്തിൽ പങ്കെടുക്കരുത്, അവരുടെ പണി പോലും പോകും ഈ ഒരൊറ്റ കാരണം കൊണ്ട്. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറിയുന്നത്, അവർക്കിതിൻ്റെ നിജസ്ഥിതി നന്നായിട്ട് അറിയാം. അതുകൂടി പ്രത്യേകം എടുത്തു കാണിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും അതെ. അതിനുമുമ്പ് ഞാൻ ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച ചില ആളുകൾ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി മറുപടി പറയണമെന്ന് വിചാരിക്കുക. എനിക്ക് ശേഷം അത് സംസാരിച്ച അഡ്വക്കേറ്റ് ജയപ്രകാശ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലുടനീളം സർവകലാശാലയിലെ വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ഇടപെടാനുള്ള സംഘപരിവാറിന്റെ ഒരു ശ്രമത്തിനെതിരെ, ഗവർണർമാരെ അതിനുള്ള ചട്ടകമായിട്ട് ഉപയോഗിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞത് നളന്ദ സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് നോബൽ സമ്മാന ജേതാവായിട്ടുള്ള അമർത്യസെന്നെ പുറത്താക്കി എന്നൊക്കെയാണ്. മറ്റു സമാനമായും മറ്റു സർവകലാശാലകളിലും ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു, പക്ഷെ സർവകലാശാലകളുടെ പേരൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഏതാന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഈ നളന്ദ സർവകലാശാലയിലെ അമർത്യസെന്റെ പേര് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, ഈ അമർത്യസെൻ നളന്ദ സർവകലാശാലയിലെ വൈസ് ചാൻസലർ ആയിരുന്നില്ല, നളന്ദ സർവകലാശാലയിലെ ചാൻസലർ ആയിരുന്നു, ആദ്യം ചാൻസലർ ആയിരുന്നു അദ്ദേഹം. ഒരു ഈ നളന്ദ സർവകലാശാല ഒരു കേന്ദ്ര സർവകലാശാലയാണ്, അതിന്റെ വിസിറ്റർ എന്ന് പറയുന്നത് രാഷ്ട്രപതി തന്നെയാണ്. അതിന്റെ ആദ്യത്തെ ചാൻസലറായി 2010 നളന്ദ സർവകലാശാല ആക്ട് വരുന്നത്. അതിനുശേഷം 2012 സർവകലാശാല എസ്റ്റാബ്ലിഷ് ആയി പോയെങ്കിൽ പോലും ഇതിന്റെ സമ്പൂർണ്ണ അധികാരം ഉണ്ടായിരുന്ന അമർത്യസെന്റെ ഭാഗത്ത് വളരെ മെല്ലപ്പോക്കും നെപ്പോട്ടിസവും മിസ്മാനേജ്മെന്റും പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായി. 2014 വരെ അതിന് അക്കാദമിക് കൗൺസിൽ രൂപീകരിക്കാൻ പോലും സാധിച്ചില്ല, ഒരു ക്ലാസ് പോലും അവിടെ ആരംഭിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ വലിയ വിമർശനം ഉണ്ടായിരുന്നു. 5 അദ്ദേഹത്തിന്റെ ടേം കഴിഞ്ഞപ്പോ 2015 അദ്ദേഹം രണ്ടാമത് ചാൻസലർ ആവാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കാൻഡിഡേറ്റർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഈ വിമർശനങ്ങളുടെ സാഹചര്യത്തിൽ അദ്ദേഹം സ്വന്തം കാൻഡിഡേറ്റർ വിഡ്രോ ചെയ്യുകയാണ് ചെയ്തത്. 2015 ചാൻസലർ ആയിട്ടുള്ള അദ്ദേഹം 2015 ടേം പൂർത്തിയായതിനു ശേഷം രണ്ടാമതും ആ പദവിയിലേക്ക് വരാനുള്ള സന്നദ്ധത അറിയിച്ചു. പക്ഷെ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം സ്വയം പിൻവലിക്കുകയാണ് ചെയ്തത്, അല്ലാണ്ട് സർക്കാർ ആ കാര്യത്തിൽ അദ്ദേഹത്തെ പുറത്താക്കുകയല്ല ചെയ്തത്. അമർത്യസെന്നിന് ശേഷം നളന്ദ സർവകലാശാലയുടെ ചാൻസലറായത് സിംഗപ്പൂരിന്റെ രാഷ്ട്രീയ നേതാവും വിദേശകാര്യമന്ത്രിയായിരുന്ന ജോ എൻ ആണ്. അദ്ദേഹം സംഘപരിവാറിന്റെ പ്രതിനിധി അല്ലല്ലോ, സിംഗപ്പൂരിലെ വിദേശകാര്യമന്ത്രിയും അക്കാദമീഷനുമായിട്ടുള്ള ജോയ് എന്നിനെയാണ് അമർത്യസെന്നിന് ശേഷം ചാൻസലറായി നിയമിച്ചത്. സംഘപരിവാറിന്റെ കാലവൽക്കരണത്തിന്റെ അജണ്ടയാണെങ്കിൽ എങ്ങനെയാണ് അത് അദ്ദേഹത്തെ പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകളാ സ്ഥാനത്ത് വരിക? അപ്പൊ ഈ പറയുന്നതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള തെറ്റായിട്ടുള്ള ആരോപണങ്ങളാണ്. അതിനുശേഷവും അമർത്യസെൻ നളന്ദ സർവകലാശാലയിലെ ഗവർണിംഗ് ബോഡിയുടെ മെമ്പർ ആയിരുന്നു. 2017 അദ്ദേഹം ഗവർണിംഗ് ബോഡിയിൽ നിന്നും പുറത്തു പോയത്. അതിനുശേഷം ഇപ്പോഴും നളന്ദ സർവകലാശാലയിലെ മിസ്മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് അമർത്യസെന്നെതിരെ നിരവധി ആരോപണങ്ങളും ലിറ്റിഗേഷൻസ് പോലും നിലവിലുണ്ട് എന്ന വസ്തുത കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സമാനമായിട്ട് മറ്റേതൊക്കെ സർവകലാശാലയിലാണ് നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും സർവകലാശാലയുടെ പേര് അദ്ദേഹം പറയുകയാണെങ്കിൽ അവിടുത്തെ കാര്യത്തിന് ഈ രീതിയിൽ എനിക്ക് മറുപടി അറിയാൻ സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അതേപോലെ തന്നെ അദ്ദേഹം പിന്നീട് അങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ നിലയിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അല്ല ശംഖു, ഒരു കാര്യം കൂടി, കഴിഞ്ഞ സംവാദങ്ങളിലൊക്കെ ഈ CPMന്റെ പ്രതിനിധികൾ ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്. അതായത് ഗുജറാത്തിൽ മോദി അവിടുത്തെ പിന്നെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റി എന്നുള്ളത്, അതിനൊരു വിശദീകരണം? മോദി അങ്ങനെ മോഡിയല്ല മാറ്റിയിട്ടുള്ളത്. 2013 ഗുജറാത്ത് സർവകലാശാലയുടെ ചാൻസലർ
പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റാൻ വേണ്ടി ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2015 നരേന്ദ്രമോദി മുഖ്യമന്ത്രി സ്ഥാനം മാറിയതിന് ശേഷം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയതിന് ശേഷം പിന്നീട് വന്നിട്ടുള്ള ഗവർണറാണ് ആ ബില്ലിന് അംഗീകാരം കൊടുത്ത്. 2015 മുതലാണ് ആ സംഭവം നിലവിൽ വന്നത്. നോക്കൂ, ഗവർണർ തന്നെ എല്ലാ കാലത്തും യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറായി നിൽക്കണം എന്നൊരു നിലപാട് ബിജെപിക്കും ഇല്ല. ഗവർണർമാർ ചാൻസലർമാരാവുന്നതിന് വേറെ ഏതെങ്കിലും നിലയിൽ ഭരണഘടനാപരമായതോ അക്കാദമിക് ആയിട്ടുള്ള കാരണങ്ങളൊന്നും ഇല്ല. അതിന് ചരിത്രപരമായൊരു കാരണം മാത്രമേ ഉള്ളൂ. കാരണം 1857 രാജ്യത്ത് ആദ്യത്തെ സർവകലാശാലകൾ സ്ഥാപിക്കപ്പെടുന്നത്. ഇംഗ്ലീഷ് സർവകലാശാലയുടെ അതേ മാതൃകയിലാണ് രാജ്യത്തും സർവകലാശാലകൾ ഉണ്ടാകുന്നത്. ഈ ബ്രിട്ടീഷ് സർവകലാശാലയിലുള്ള ചാൻസലർ, വൈസ് ചാൻസലർ, സെനറ്റ് എന്ന മാതൃകയാണ് ആദ്യത്തെ സർവകലാശാലകൾ ഉണ്ടാകുന്നത്. ബംഗാൾ, മദ്രാസ്, ബോംബെ എന്നീ സ്ഥലങ്ങളിലാണ്. അന്ന് ബ്രിട്ടീഷ് സ്റ്റൈലിൽ തന്നെ ബംഗാൾ സർവകലാശാലയിൽ ഗവർണർ ജനറലും ബോംബെയിലെയും മദ്രാസിലെയും സർവകലാശാലകളിൽ അതാത് പ്രവിശ്യകളുടെ ഗവർണർമാരും ചാൻസലർമാരായി. പിന്നെ ആസ് എ കസ്റ്റം, ആസ് എ പ്രാക്ടീസ് നമ്മൾ ആ സമ്പ്രദായം തന്നെ പിന്തുടർന്നു വരുന്നേ ഉള്ളൂ. പൂഞ്ചി കമ്മീഷൻ പോലെ നിരവധി കമ്മീഷനുകൾ സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് ഗവർണർമാർക്ക് വരെ മറ്റൊരാളെ ഒരു അക്കാദമിസ്റ്റ് നിയമിക്കാമെന്ന് പറയുന്നുണ്ട്. ബിജെപിക്ക് അക്കാര്യത്തിൽ തർക്കമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഏത് സാഹചര്യത്തിലാണ് ഇവരിപ്പോ ഗവർണറെ മാറ്റം എന്ന് പറയുന്നത്? ആസ് എ കസ്റ്റം നമ്മൾ പിന്തുടർന്ന് വരുന്നത് ചാൻസലർ പദവി ഗവർണർ തൊട്ടിട്ടാണ്. ഇവിടെ അത് മാറ്റണം. ഇപ്പൊ 2015 പൂഞ്ചി കമ്മീഷന് മുന്നിൽ കൊടുത്തിട്ടുള്ള മൊഴിയിൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ എടുത്തിട്ടുള്ള നിലപാടും ഗവർണർ വേണ്ട, ചാൻസലർ സ്ഥാനത്തേക്ക് ഒരു ഒരാളെ തന്നെ നിയമിക്കാമെന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ സി പി എം ഇങ്ങനത്തെ ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നത് അക്കാദമിക് താല്പര്യങ്ങളോ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളോ മുൻനിർത്തിയിട്ടല്ല, തങ്ങൾക്ക് വേണ്ട നിയമനങ്ങൾ നടത്താൻ, തങ്ങൾക്ക് പിൻവാതിൽ നിയമനങ്ങൾ നടത്താൻ, തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ നിയമിക്കാൻ ചാൻസലർ പദവിയിലിരിക്കുന്ന ഗവർണർ തടസ്സമാകുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്കോ ആ പദവി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിർലോഭം വേണ്ടപ്പെട്ടവരെ അവിടെ നിയമിക്കാനുള്ള അവസരം കിട്ടുമെന്ന് കരുതിയിട്ടാണ്. അവിടെ നമ്മൾ നോക്കേണ്ടത് ഏതാണ് ഗ്രേറ്റർ എവിൽ, അവിടെ ഏതാണ് കൂടുതൽ വലിയ തെറ്റെന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഗവർണറെ മാറ്റി ആ അധികാരം കൂടി സി പി എം മന്ത്രിമാരിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയിലോ മുഖ്യമന്ത്രിയിലോ നിക്ഷേപിച്ചാൽ അത് അനിയന്ത്രിതമായിട്ട് സ്വന്തക്കാരെ നിയമിക്കാൻ, സ്വജനപക്ഷപാതം നടത്താനുള്ള അവസരമായി മാറും എന്നതുകൊണ്ടാണ് അതിനെ വിമർശിക്കുന്നത്. അല്ലാതെ ഭരണഘടനാപരമായിട്ടുള്ള മറ്റേതെങ്കിലും കാരണം കൊണ്ടല്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു വന്ന മറ്റു കാര്യങ്ങളിലേക്ക് കൂടി ഞാൻ കടക്കാം. മറ്റൊരു കാര്യം പറഞ്ഞത് ഗവർണർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഗവർണർക്ക് 158 പേഴ്സണൽ സ്റ്റാഫ് ഉണ്ട്, എന്നിട്ട് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ പറ്റി ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. എന്തൊരു അസംബന്ധമാണെന്ന് ഞാൻ അറിയുന്നത്. ഗവർണർക്ക് 158 പേഴ്സണൽ സ്റ്റാഫ് അല്ല ഉള്ളത്. 158 സ്റ്റാഫ് എന്ന് പറയുന്നത് രാജ്ഭവന്റെ സ്റ്റാഫാണ്. അതിപ്പോ സെക്രട്ടേറിയറ്റ് ഉള്ള ആളുകളുടെ മുഴുവൻ എണ്ണത്തെ മന്ത്രിമാരുടെ സ്റ്റാഫായിട്ടല്ലോ കൂട്ടുക. നിങ്ങൾ ഇവിടെ നടത്തുന്നത് ഓരോ മന്ത്രിക്കും 33-35 പേഴ്സണൽ സ്റ്റാഫാണ്. അതായത് 37 പേഴ്സണൽ സ്റ്റാഫ് വരെ മുഖ്യമന്ത്രിക്ക് പരമാവധി പാടുന്നു എന്ന് പറയുന്നു. പിണറായി വിജയന് 33 പേഴ്സണൽ സ്റ്റാഫ് ഉണ്ട്. ഓരോ മന്ത്രിമാർക്ക് 25-30 വരെ പേഴ്സണൽ സ്റ്റാഫ് ഉണ്ട്. ഇതിൽ ഓരോരുത്തരും 2.5 കൊല്ലത്തേക്ക് അപ്പോയിന്റ് ചെയ്യാണ്. 2.5 കൊല്ലത്തേക്ക് ഇവർ മാറിയിട്ട് പുതിയ ആളുകളെ വെക്കുന്നു. ഇവർക്കെല്ലാം പെൻഷൻ കിട്ടുന്നു. ഇങ്ങനെ സ്വന്തം നിലയിൽ സ്വന്തം വേണ്ടപ്പെട്ട ആളുകളെ സർക്കാർ സ്റ്റാഫായി പെൻഷൻ കിട്ടുന്ന സ്ഥലത്ത് അപ്പോയിന്റ് ചെയ്യുന്നവരാണ്. അല്ലാണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ട് ആളുകളെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫിനെയോ സി എം ഓഫീസിലെ സ്റ്റാഫിനെ പറ്റിയിട്ടോ അല്ല നമ്മൾ പറയുന്നത്. അത് പറയുമ്പോൾ ഇവർ പറയാ ഗവർണർക്ക് രാജ്ഭവനിലെ 158 സ്റ്റാഫ്, ഇവർ ആരെയും കബളിപ്പിക്കുന്ന ഞാൻ ആലോചിക്കുന്നു. ഈ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ മറുപടി അർഹിക്കുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം ഫേസ്ബുക്കിലും വാട്സാപ്പിലും ചർച്ച നടത്തുന്നതും ഒരു ചാനൽ സ്റ്റുഡിയോയിൽ വന്ന് നമ്മൾ ചർച്ച നടത്തുന്നു, നമ്മളുടെ വ്യത്യാസം മനസ്സിലാക്കണം. നമുക്ക് സോഷ്യൽ മീഡിയയിൽ പല ഭാഷകളും ഉപയോഗിക്കാം, നമുക്ക് ആളുകളെ ട്രോൾ ചെയ്യാം, പരിഹസിക്കാം, അവർക്കുള്ള മറുപേരുകൾ വിളിക്കാം. പക്ഷെ ഒരു ചർച്ചയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ പരസ്പര ബഹുമാനത്തോടുകൂടി, പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി സംസാരിക്കേണ്ട മര്യാദ നമുക്കുണ്ട്. കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും പല പല വട്ടപ്പേരുകളുണ്ട്, അവരെ പരിഹസിക്കുന്ന പല പേരുകളുണ്ട്. കെ സുധാകരനും ഉമ്മൻചാണ്ടിക്കും എ കെ ആന്റണിക്കും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എല്ലാം സോഷ്യൽ മീഡിയയിൽ വിളിക്കപ്പെടുന്ന പല പേരുകളുണ്ട്. ഇതെല്ലാം ഞാൻ ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് അവരെ വിളിച്ചാൽ അത് മര്യാദയാണോ? ഒരാള് ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിന്റെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് മറ്റൊരു സാധനമാണെന്ന് ആരോപിക്കുക. അദ്ദേഹം അത് അതല്ല, ഞാൻ വേറൊരു സാധനമാണ് കഴിച്ചതെന്ന് പറയുമ്പോൾ ആ പേര് അദ്ദേഹത്തിന്റെ വട്ടപ്പേരാക്കിയിട്ട് ചർച്ചകളിൽ ആക്ഷേപിക്കുക. ഇവിടെ കെ സുധാകരൻ പറഞ്ഞ കാര്യത്തെ പറ്റിയിട്ടാണ് ചോദ്യം. കെ സുധാകരൻ പറയാത്ത കാര്യമല്ലല്ലോ. കെ സുധാകരൻ പറഞ്ഞതല്ലേ അർഹത്തെ ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ആളുകളെ അയച്ചിട്ടുണ്ടെന്ന്? കെ സുധാകരൻ പറഞ്ഞതല്ലേ നെഹ്റു വർഗീയ ഫാസിസത്തോട് സന്ധി ചെയ്തിട്ടാണ് ശ്യാംപ്രസാദ് മുഖർജിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയെന്ന്? ഇത് പറഞ്ഞ സുധാകരന് കുഴപ്പമില്ല, ഇത് കോൺഗ്രസിന്റെ മനസ്സാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞ കെ സുരേന്ദ്രന് ലോകത്തില്ലാത്ത വിട്ടങ്ങളില്ല. ഇത് എന്ത് തരം ചർച്ചയാണ്? അദ്ദേഹം പറഞ്ഞ കാര്യത്തിന്റെ ഫാക്ട്സിനെ നിങ്ങൾ വിമർശിക്കൂ, അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് നിങ്ങൾ വിമർശിക്കൂ.
അതല്ലാതെ അദ്ദേഹം അത്തരക്കാരനാണ്, അദ്ദേഹം ഇത്തരക്കാരനാണ്, അദ്ദേഹം ഒരു മോശം വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ച കാര്യത്തെ തന്നെ കേൾക്കേണ്ടതില്ലെന്ന വളരെ വ്യക്തിനിഷ്ഠമായിട്ടുള്ള അറ്റാക്കിലേക്ക് പോകുമ്പോൾ സമാനമായ രീതിയിൽ തിരിച്ചടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ ശൈലിയിൽ മറുപടി പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. അങ്ങ് ചോദിച്ച കാര്യത്തിലേക്ക് ഞാൻ വരാം. ഈ പറയുന്ന രാജ്ഭവൻ മാർച്ചിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് കോഡ് ഓഫ് കണ്ടക്ടിനെതിരാണ്. ഞാൻ ആദ്യത്തെ ഭാഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് സർവീസ് ചട്ടങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. അപ്പോയിന്റിംഗ് ഓതോറിറ്റിക്ക് എതിരെ, അപ്പോയിന്റിംഗ് അതോറിറ്റിക്ക് എതിരെ സമരം ചെയ്യാൻ ഒരു സർവീസ് നിയമവും ഒരു ഉദ്യോഗസ്ഥനെ അനുവദിക്കുന്നില്ല. ജനാധിപത്യത്തിൽ തീർച്ചയായിട്ടും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, വിമർശന സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഉറപ്പായിട്ടുമുണ്ട് എന്ന് കരുതി ഏത് സാധാരണക്കാരനും ഏത് പൗരനും സർക്കാരിനെ വിമർശിക്കാം. പക്ഷെ ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ പറ്റുമോ? സാധിക്കില്ല. കാരണം അവിടെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, ഒരു മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥൻ എന്ന പ്രോട്ടോകോൾ ഉണ്ട്. ഏത് പൊതുജനത്തിനും പോലീസ് സംവിധാനത്തെ വിമർശിക്കാം, ഡി ജി പിയെ വിമർശിക്കാം. പക്ഷെ ഒരു പോലീസ് കോൺസ്റ്റബിളിനോ ഒരു എസ് ഐക്കോ ഒരു സി ഐക്കോ ഡി ജി പിന്നെ വിമർശിക്കാൻ പറ്റുമോ? സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ മേലോഫീസർ കീഴോഫീസർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ ഒരു എന്താ പറയാ അതോറിറ്റിയും അത് അപ്പോയിന്റഡ് ബൈ ഹിം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞാൽ ഗവർണറാൽ നിയമിക്കപ്പെട്ട ആളുകളാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 153 പറയുന്നു, ദേർ ഷാൾ ബി എ ഗവർണർ ഫോർ ദ സ്റ്റേറ്റ്. ആർട്ടിക്കിൾ 154 പറയുന്നു, ദ എക്സിക്യൂട്ടീവ് പവർ ഓഫ് ദ സ്റ്റേറ്റ് ഷാൾ റെസ്റ്റ് വിത്ത് ദ ഗവർണർ. ഈ സംസ്ഥാനത്തിന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെല്ലാം ഗവർണറിലാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. ആ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഉപയോഗിക്കുന്നതിൽ അദ്ദേഹത്തെ സഹായിക്കാനും ഉപദേശിക്കാനുമാണ് ഒരു മന്ത്രിസഭയുടെ ഉള്ളത്. അത് ഗവർണർ നിയമിക്കുന്ന ആളുകളാണ്, മുഖ്യമന്ത്രിയെ നിയമിക്കുന്ന ഗവർണറാണ്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രിമാരെ നിയമിക്കുന്ന ഗവർണറാണ്, അവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന ഗവർണറാണ്, അവർക്ക് രാജിവെക്കണമെങ്കിൽ അവർ രാജി സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ദേ ആർ അപ്പോയിന്റഡ് ബൈ ദ ഗവർണർ. ഇവർ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളൊന്നുമല്ല. മുന്നേയുള്ള ചർച്ചയിലൊക്കെ പറഞ്ഞിരുന്നു തെരഞ്ഞെടുക്കപ്പെടാത്ത ഗവർണർക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരെ പുറത്താക്കാൻ എന്താ അധികാരം എന്നൊക്കെ. മന്ത്രിമാർ തെരഞ്ഞെടുക്കപ്പെടുന്നവരല്ല, MLA മാർ മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ. ഈ തെരഞ്ഞെടുക്കപ്പെട്ട MLA മാർ ചേർന്ന് മുഖ്യമന്ത്രി, അതായത് ലീഡർ ഓഫ് ദ ഹൗസിനെ തെരഞ്ഞെടുക്കുന്നു. ആ ലീഡർ ഓഫ് ദ ഹൗസ് ആയിട്ടുള്ള മുഖ്യമന്ത്രി തനിക്ക് വേണ്ട ക്യാബിനറ്റ് അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ഗവർണറോട് നിർദ്ദേശിക്കുന്നു. ഗവർണർ അവരെ അപ്പോയിന്റ് ചെയ്ത് കൊടുക്കുന്നു. ദേ ആർ അപ്പോയിന്റഡ്, ദേ ആർ നോട്ട് എലക്ടഡ്, ദേ ആർ സെലക്ടഡ് ആൻഡ് അപ്പോയിന്റഡ്. അവർ നിയമിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ മേൽത്തട്ട് കീഴ്ത്തട്ട് പാലിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഏത് സാധാരണക്കാരനും ഗവർണർ വിമർശിക്കാം, പക്ഷെ ഗവർണർ നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കോ മന്ത്രിമാർക്കോ ഗവർണർ വിമർശിക്കാൻ സാധിക്കില്ല. എല്ലാ സംസ്ഥാനത്തിന്റെ എല്ലാ ഉത്തരവുകളും എല്ലാം എക്സിക്യൂട്ടീവ് ഡിസിഷനുകളും എടുക്കുന്നത് ഗവർണറുടെ പേരിലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗവർണറെ കീഴിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ സർവീസ് ചട്ടങ്ങൾക്കും എല്ലാ എന്താ പറയാ സർവീസ് നിയമങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമാണ്. അത്തരത്തിൽ അച്ചടക്ക ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഉചിതമായിട്ടുള്ള ശിക്ഷാ നടപടികൾ വേണ്ടി വരും. അത് സ്വാഭാവികതയാണ്. ഇടവേള അടുക്ക ജയപ്രകാശ് ഗവർണറുമായി ഉടക്കിയപ്പോൾ ആദ്യഘട്ടത്തിൽ ആസ്ഥാന തെറിവിളി ആശാന്മാരെ കൊണ്ട് അദ്ദേഹത്തെ തെറിവിളിപ്പിച്ചു. MM മണിയെപ്പോലെ ഉള്ളവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചു. ഇനി ഓർഡിനൻസ് ഓൾറെഡി ഗവർണറുടെ പരിഗണനയാണ് ഉള്ളത്. അടുത്ത മാസം നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ ബില്ല് കൊണ്ടുവരും എന്ന് പറയുന്നു. പക്ഷേ ഗവർണർക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങൾക്ക് വിജയിക്കാനാവുമെന്ന് കരുതുന്നുണ്ടോ? കാരണം ഈ വിമർശനങ്ങളൊക്കെ ഉയരുമ്പോൾ അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് സർവകലാശാലകളുടെ അക്കാഡമിക് നിലവാരം അത് ഉയർത്താൻ ഞാൻ അങ്ങേയറ്റം പരിശ്രമിക്കും, കാരണം നമ്മുടെ പുതിയ തലമുറയുടെ ഭാവി അതിലാണ് എൻ്റെ ആധി, അതുകൊണ്ട് തന്നെ അവരെ സുരക്ഷിതരാക്കാൻ ഞാൻ അങ്ങേയറ്റം പോകുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇന്നും ഡൽഹിയിലും അദ്ദേഹം അത് ആവർത്തിക്കുകയുണ്ടായി. നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഗവർണർ അംഗീകരിക്കുന്നുണ്ട്, അതായത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം ഉയർത്തുക, അവിടെ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന അഴിമതി അതുപോലെ സ്വജനപക്ഷപാതം അത് ആത്യന്തികമായി ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ. പക്ഷേ ഒരു ഭാഗത്ത് ഗവർണറെ കുറ്റപ്പെടുത്തുന്ന നിങ്ങളുടെ കപടമുദ്രാവാക്യം, അതായത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്ന കപടമുദ്രാവാക്യം ഉയർത്തുന്നു. മറിച്ച് നിങ്ങൾക്ക് താല്പര്യം നിങ്ങളുടെ ആളുകളെ, ബന്ധുക്കളെ, അതുപോലെ
ഉറ്റവരെ ഉടയവരെ ഒക്കെ പിൻവാതിലൂടെ ഈ സ്ഥാനങ്ങളിലൊക്കെ സർവകലാശാലകളിൽ ഒക്കെ അവരോധിക്കുക എന്നത് തന്നെയാണ്. ഈ യുദ്ധത്തിൽ ഈ പോരാട്ടത്തിൽ നിങ്ങൾക്ക് വിജയം കാണാൻ പറ്റുമോ? ഇനി നാളെ ഒരുപക്ഷെ നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് മാർച്ച് നടത്തിയേക്കാം, സുപ്രീം കോടതിയിലേക്ക് മാർച്ച് നടത്തിയേക്കാം. കാരണം ഒന്നൊന്നായി വി സിമാർ ഇങ്ങനെ പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുക്ക ജയപ്രകാശ്, താങ്കളോടാണ് ചോദ്യം. ജയപ്രകാശ് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. ജിൻഷാദ്, ഈ പോരാട്ടത്തിൽ ആർക്കായിരിക്കും വിജയം? കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനിയിപ്പോൾ ഓർഡിനൻസിനെ ചൊല്ലി വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കാനിരിക്കുന്നു. മാത്രമല്ല ബില്ല് കൊണ്ടുവരുന്നു. ആർക്കായിരിക്കും ആത്യന്തിക വിജയം? ഇതിലൊരു വിജയ പരാജയമല്ല ശ്രീ അനിൽ. ഇതിൽ സംഭവിക്കാൻ പോകുന്നത് യു ജി സി റെഗുലേഷൻസ് ആക്ട് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ കെ ടി യു എന്ന് പറയുന്ന കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സുപ്രീം കോടതി വിധി നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. അതിൽ പറയുന്ന ഒരു പദമുണ്ട്, അതൊരു ലാറ്റിൻ വേർഡാണ്, വോയിഡ് അബി ഇനിഷിയോ, ഫ്രം ദ ബിഗിനിങ്, തുടക്കം മുതലേ ഇത് ഇറഗുലറായിരുന്നു നിയമനം. ഇത് തന്നെയാണ് മറ്റ് യൂണിവേഴ്സിറ്റികളിലും സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ കുഫോസിലെ വി സി രാജിവെക്കാനായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത് പുറകെ പുറകെ ഇനി എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇത് ബാധിക്കും, കാലഡി യൂണിവേഴ്സിറ്റിയിൽ ഇത് ബാധിക്കും. പറഞ്ഞോളൂ. കാലഡി യൂണിവേഴ്സിറ്റിയിൽ ഇത് ബാധിക്കും, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഇത് ബാധിക്കും, ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ, അങ്ങനെ കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റിയിലേക്കും ഇത് ബാധിക്കും. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം പറയാം. ഇവിടെ ചാൻസലറുമായി ഈ സർക്കാരിന് അധികാരം കൊടുക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. ചാൻസലർ സ്ഥാനത്തു നിന്ന് ഗവർണറെ മാറ്റി സർക്കാർ പറയുന്ന ആളുകളെ ചാൻസലർ ആക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനൊരു ഉദാഹരണം കണ്ടില്ലേ? കേരള സാഹിത്യ യൂണിവേഴ്സിറ്റിയിൽ ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ മാറ്റിയിട്ട് ഈ സർക്കാർ വെച്ചത് ആരെയാണ്? വി എൻ വാസവനെ. അപ്പോൾ ഇനി അടുത്ത യൂണിവേഴ്സിറ്റികളിൽ ഇവർ വെക്കാൻ പോകുന്നത് ആരെയായിരിക്കും? അത് മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. ഇവിടെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ വലിയ രീതിയിൽ ക്ഷീണം ചെയ്യുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. ഇവിടുത്തെ ഭരണഘടനാ പ്രതിസന്ധി വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ വലിയ രാഷ്ട്രീയ നാടകങ്ങളുണ്ട്. അതിൽ സി പി എമ്മും ബി ജെ പിയുമാണ് ആ നാടകത്തിന്റെ തിരശീലക്ക് മുന്നിലും പിന്നിലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സി പി എമ്മും ബി ജെ പി തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ്. കോൺഗ്രസ് എപ്പോഴും, യു ഡി എഫ് നേതാക്കന്മാരൊക്കെ എപ്പോഴും ഈ ഒരു ബാന്ധവം പരാമർശിച്ചു പോകുന്നുണ്ട്. അതായത് സി പി എമ്മും അതുപോലെ ബി ജെ പി ഒത്തു കളിക്കുകയാണ്, അല്ലെങ്കിൽ ഗവർണറും മുഖ്യമന്ത്രിയും ഒത്തു കളിക്കുകയാണെന്ന്. അതിലൊരു വ്യക്തത വരുത്തണം. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും ശ്രീ അനിൽ, ഈ കേരളത്തിൽ എന്നൊക്കെ സി പി എമ്മിന് ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെ അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർ ഡോക്ടർ ആരിഫ് ഖാനാണ് എന്നതിൽ യാതൊരു തർക്കമില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ സർക്കാരും കേരളത്തിൻ്റെ ഗവർണറും കേരള ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് എന്താണ്? അഫിഡവിറ്റ് രണ്ടുപേരും ഒരേ അഫിഡവിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ അഫിഡവിറ്റുകളിൽ ഒരേ നിലപാടാണ് ഇവിടുത്തെ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഉള്ളത്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇവിടെ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്വർണക്കടത്ത്, ഡോളർ കടത്ത്, മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിൽ കിടന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സ്വർണക്കടത്തുമായി ബന്ധമുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഈ സ്വർണക്കടത്തുമായി ബന്ധമുണ്ട്, എന്നെ മുൻ ദേവസ്വം മന്ത്രി കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ട് അശ്ലീല ചിത്രങ്ങൾ അയച്ചിട്ടുണ്ട്, എന്നെ സെക്സ് ചെയ്യുവാനുമായി അല്ലെങ്കിൽ ലൈംഗിക ചെയ്തികൾക്ക് ക്ഷണിച്ചിട്ടുണ്ട്, എന്നെ മുൻ കേരള
കേരളത്തിന്റെ സ്പീക്കർ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ മുൻ അഖിലേന്ത്യാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ബി ജെ പിയുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ കേരളത്തിലെ ആദ്യത്തെയും അവസാനത്തെയും എം എൽ എ കൂടിയായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമകൃഷ്ണൻ എന്ന നാമോദയം ഉള്ളതിന്റെ പേരിൽ നിങ്ങൾ വോട്ട് ചെയ്ത കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി മുൻ സ്പീക്കർ ആ സ്പീക്കറുടെ പേര് പുറത്തു പറഞ്ഞത് സ്വപ്ന സുരേഷാണ്. ചാറ്റിംഗ് നടത്തിയിട്ടുണ്ട്. അല്ല പറഞ്ഞു തീർക്കട്ടെ, താങ്കൾ അല്ല താങ്കൾ ഇടയിൽ കയറില്ല, പറഞ്ഞു തീർക്കട്ടെ. ഞാൻ അതിന്റെ ഒരു തുടക്കമല്ലേ പറയുന്നത്. അല്ല സമയമില്ല, മാത്രമാണ് ബാന്ധവമെന്ന് പറയുകയാണെങ്കിൽ 1967 ജനസംഘവും സി പി എമ്മും സി പി ഐയും ഒക്കെ പറയണ്ടേ. അല്ല താങ്കൾ തിരക്ക് പിടിക്കരുത്, കാരണം രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് താങ്കൾ ഓമനപ്പേരിട്ട് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടുള്ള ബി ജെ പിയുടെ നേതാവിന് താങ്കൾ 10-15 മിനിറ്റും കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു 10 മിനിറ്റെങ്കിലും തരണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു രാഷ്ട്രീയ മര്യാദ. അപ്പോൾ കേരളത്തിൽ എന്നൊക്കെ സി പി എമ്മിന് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്, അന്നൊക്കെ ഗവർണർ വരും. നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്, ഇവിടെ പി പി കിറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട് കെ കെ ശൈലജയുടെ പേര് പുറത്തു വരുന്നു. അപ്പോൾ ഗവർണർ പറയുക, ഗവർണർക്ക് എന്തധികാരമുണ്ട് കേരളത്തിലെ മന്ത്രിമാരെ പുറത്താക്കാൻ? ഗവർണർക്ക് ഭരണഘടന അതിന് അംഗീകാരം ഗവർണർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഗവർണർ മന്ത്രിമാരെ പുറത്താക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം പി പി കിറ്റും കെ കെ ശൈലജയുടെ കോവിഡിലെ അഴിമതിയും മറച്ചു വെച്ചുകൊണ്ട് ഗവർണറുടെ വാർത്തകൾക്ക് പുറകെ പോകുന്നു. പിന്നീട് ഇവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള മുൻ മന്ത്രിമാർക്കെതിരെ സ്വപ്ന സുരേഷ് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഗവർണർ മീഡിയ വണ്ണിനെയും കൈരളിയെയും ജയ്ഹിന്ദിനെയും റിപ്പോർട്ടറെയും കടക്ക് പുറത്ത് ഗെറ്റ് ഔട്ട് എന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ എവിടെയൊക്കെ സി പി എമ്മിന് പ്രതിസന്ധി ഉണ്ടോ അവിടെ എല്ലാം ഉണ്ട്. ഗവർണർ ഒരു കാലഘട്ടം ഒരു സമയത്ത് ഈ യൂണിവേഴ്സിറ്റി വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതെല്ലാം കണ്ണടച്ച് ടിഷ്യൂ പേപ്പറിൽ പോലും ഒപ്പിട്ട് കൊടുക്കാൻ മനസ്സ് കാണിച്ച മനുഷ്യനാണ്. പിന്നീട് ഗവർണർ അതിനെതിരെ തിരിഞ്ഞത് കാരണമെന്താ? അവിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വി സിയെ നിയമിക്കാൻ മുഖ്യമന്ത്രിക്ക് അനുവാദം കൊടുത്തപ്പോ ഗവർണർക്ക് ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ബി ജെ പിയുടെ നേതാവിനെ അപ്പോയിന്റ്മെന്റ് ചെയ്തു കൊടുത്തത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ഈ ഇവരുടെ ഈ രാഷ്ട്രീയ നാടകം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നേരത്തെ സി പി എമ്മിന്റെ പ്രതിനിധിക്ക് കൊടുക്കേണ്ട ഒരു മറുപടിയായിരുന്നു. അദ്ദേഹം പറയുന്നു ഇത് കേരളത്തിൽ മാത്രമല്ല യൂണിവേഴ്സിറ്റിയുടെ വിഷയം, ഇന്ത്യ മുഴുവനുണ്ടെന്ന്. ഞാൻ അതിലേക്ക് ഒന്ന് രണ്ട് കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. തമിഴ്നാട്ടിലുള്ളത് കേരളത്തിലെ അതേ സാഹചര്യമല്ല. തമിഴ്നാട്ടിലെ അളഗപ്പ യൂണിവേഴ്സിറ്റി, മനോമത്സ്യം യൂണിവേഴ്സിറ്റി, സുന്ദരനിറ യൂണിവേഴ്സിറ്റി, തിരുവള്ളൂർ യൂണിവേഴ്സിറ്റിയിൽ വി സി എ നിയമിച്ചത് ആ തമിഴ്നാട്ടിലെ ഗവർണറായിരുന്നു. അതാണ് അവിടുത്തെ തർക്കം. അവിടുത്തെ മദ്രാസ് മെഡിക്കൽ കോളേജ്, മദ്രാസ് യൂണിവേഴ്സിറ്റി ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ മെഡിക്കൽ കോളേജുകളുടെ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ്. അവിടെ വി സിമാരെ ഗവർണർ നേരിട്ട് നിയമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പഞ്ചാബിൽ ഭഗവന്ത് ആം ആദ്മിയുടെ ഭഗവന്ത് മൻ സർക്കാർ അവിടെ യൂണിവേഴ്സിറ്റി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ യു ജി സി നിയമം അട്ടിമറിച്ചുകൊണ്ട് അവിടെ നിയമനം നടത്താൻ നോക്കിയപ്പോഴാണ് അവിടുത്തെ ഗവർണർ ആ വിഷയത്തിൽ ഇടപെടുന്നത്. ബംഗാളിലെ മറ്റൊരു വിഷയമാണ് കേന്ദ്ര സർവകലാശാലകളിൽ, കേന്ദ്ര യൂണിവേഴ്സിറ്റികളിൽ പ്രൈം മിനിസ്റ്റർക്ക് ചാൻസലർ ആകാമെങ്കിൽ എന്തുകൊണ്ട് സംസ്ഥാന യൂണിവേഴ്സിറ്റികളിൽ, അതാത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർക്ക് ചാൻസലർ ആകാൻ പാടില്ല എന്ന ചോദ്യമാണ് ബംഗാളിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ബദ്യ ബസു ഉയർത്തിക്കാണിക്കുന്ന മറ്റൊരു ചോദ്യം. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ യൂണിവേഴ്സിറ്റി ഭേദഗതി ബില്ലാണ് അവിടുത്തെ തർക്കം. അത് നിയമസഭ പാസാക്കിയെങ്കിൽ പിന്നീട് വന്ന ശിവസേനയുടെ മറ്റൊരു സർക്കാരും അതുപോലെ ബി ജെ പി സർക്കാരും ആ ബില്ല് റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. രാജസ്ഥാനിൽ യൂണിവേഴ്സിറ്റി ഭേദഗതി ബില്ല് കോൺഗ്രസ് ഗവർണറുമായി ചർച്ച നടത്തിയിട്ടുള്ളൂ, അത് നിയമസഭയിൽ ബില്ലാക്കാൻ കൊണ്ടുവന്നിട്ടില്ല, അതിൽ പോലെ ഒരു വോട്ടെടുപ്പ് നടത്തിയിട്ടില്ല എന്നുകൂടി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടുത്തെ വിഷയം അതല്ല. കേരളത്തിലെ 12 യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ അനധികൃതമായി നിങ്ങൾ യു ജി സി റെഗുലേഷൻസ് ആക്ട് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ സെർച്ച് കമ്മിറ്റിയെ നിങ്ങൾ നോക്കുകുത്തിയാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ ആനാവൂർ നാഗപ്പൻ റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് യൂണിവേഴ്സിറ്റികളിലെ നിയമനങ്ങൾ നടത്തുന്നത്. പിണറായി സർവീസ് കമ്മീഷനാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിയമനം നടത്തുന്നത്. ഇവിടെ കഴിവും പ്രാർത്ഥിയും സീനിയോറിറ്റിയുമുള്ള ഡോക്ടറേറ്റ് പോലുമുള്ള ഒട്ടനവധി പ്രൊഫസർമാർ ഇവിടെ കേസ് മാറി നിൽക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി ഡോക്ടറേറ്റ് ഇല്ലാത്ത നിങ്ങൾ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങളിൽ
കാറ്റിൽ പറത്തിക്കൊണ്ട് നിങ്ങൾ ഇവിടെ പാർട്ടി കമ്മീഷൻ നടപ്പിലാക്കാൻ നോക്കുമ്പോൾ അതിനെതിരെയാണ് കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഇവിടെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എന്നൊക്കെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ, എന്നൊക്കെ കോൺഗ്രസിനില്ലായ്മ ചെയ്യാൻ ആർ എസ് എസുമായി ജനസംഘവുമായി കൂട്ടുകൃഷിയും കൂട്ടുരാഷ്ട്രീയവും രാഷ്ട്രീയ ബാന്ധവും നടത്തിയിട്ടുള്ളത് സി പി എം ആണ്. പഞ്ചാബിലെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ അതിലേക്കൊക്കെ നമുക്ക് വരാം. ദയവ് ചെയ്ത് ചുരുക്കുക ജിൻഷാദ്, സമയമില്ല. അഡ്വക്കേറ്റ് ജയപ്രകാശ്, താങ്കളുടെ ഊഴമായിരുന്നു, ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, താങ്കൾ അത് ഉടൻ തന്നെ റെക്ടിഫൈ ചെയ്യണം. എനിക്ക് അവസാനം താങ്കളിലേക്കാണ് വരേണ്ടത്. അവസാന ഇടവേള അഡ്വക്കേറ്റ് ജയപ്രകാശ്, എനിക്കിപ്പോൾ ഒരു സുഹൃത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അയച്ചു തന്നു, അതല്ലേ യാഥാർത്ഥ്യം എന്ന് ഞാനും സംശയിക്കുകയാണ്. വല്ലവൻ്റെയും അച്ചിമാരുടെ ജോലി സ്ഥിരപ്പെടുത്താൻ 100,000 മണ്ടന്മാർ രാജ്ഭവന് മുന്നിൽ വെയിൽ കൊണ്ടു, അതല്ലേ യാഥാർത്ഥ്യം? ജനങ്ങളുടെ പൊതുജനങ്ങളുടെ പിന്നെ സംശയം അത് തന്നെയാണ്. എന്തിനാണ് ഇത്രയും പേര് രാജ്ഭവന് മുന്നിൽ വെയിൽ കൊണ്ടത്? വല്ലവൻ്റെയും അച്ചിമാരുടെ ജോലി സ്ഥിരപ്പെടുത്താൻ വേണ്ടി തന്നെയല്ലേ? പിൻവാതിൽ നിയമനം ഉറപ്പാക്കാൻ ഗവർണർ അതിനൊരു തടസ്സമാണ്, അതുകൊണ്ട് ഗവർണറുടെ നെഞ്ചത്തോട്ട് കയറുക, അത് തന്നെയായിരുന്നല്ലോ ഉദ്ദേശം. പക്ഷേ എന്തായാലും നിങ്ങൾ ഒരിക്കലും ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകുന്നില്ല, അതും നിങ്ങൾക്ക് നന്നായി അറിയാം. അഡ്വക്കേറ്റ് ജയപ്രകാശ്, കുറച്ചു മുമ്പേ എന്റെ സ്നേഹിതൻ അഡ്വക്കേറ്റ് ശങ്കു പറഞ്ഞതുപോലെ ഈ വാട്സ്ആപ്പ് മെസ്സേജ് കേട്ടിട്ട് അത് വെച്ചിട്ട് വർത്താനം പറയുന്നു. അങ്ങനെ പലതും പറയാം. മിസ്റ്റർ ശങ്കു അത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താഴെത്തുണ്ട് കേട്ടോ. അപ്പോട്ടെ, തള്ളിക്കളയാൻ പറ്റില്ല, അവഗണിക്കാൻ പറ്റിയില്ല. അതെ, അല്ല, ആ ഭാഷ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ശങ്കു പറഞ്ഞു കേട്ടില്ലേ? ശങ്കു പറഞ്ഞത് വേറൊരു പശ്ചാത്തലത്തിലാണ്. അതിനെ അതും തമ്മിൽ താങ്കൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വാട്സപ്പ് ധാരാളം മെസ്സേജ് പ്രസിദ്ധീകരിക്കുക, അടിസ്ഥാനമില്ല. അതൊക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതല്ല നമ്മുടെ വിഷയം. അത് പോട്ടെ. ഇവിടെ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യ സുരേന്ദ്രൻ കേരള ഹൈക്കോടതി എന്തിനാ പോയത്? ഈ രാജ്ഭവൻ മാർച്ച് തടയണമെന്ന്. തെറ്റിദ്ധരിപ്പിക്കരുത്, അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. എന്താ അദ്ദേഹത്തിന്റെ ആവശ്യം? സർക്കാർ ജീവനക്കാർ പങ്കെടുക്കരുത്. എന്തോ സർക്കാർ ജീവനക്കാർ പങ്കെടുക്കരുത്, രാജ്ഭവൻ മാർച്ച് തടയണമെന്നൊന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. തെറ്റിദ്ധരിപ്പിക്കാതെ ഇവിടെ പ്രശ്നം അറിയോ? മിസ്റ്റർ ശങ്കു തന്നെ പറഞ്ഞു ഈ സർക്കാർ ജീവനക്കാർക്ക് സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പറ്റുന്ന എവിടെ പറയുന്നത്? ഏത് പ്രൊഫഷനുള്ളത് സമരം ചെയ്യാറില്ലേ? സർക്കാർ ജീവനക്കാർക്ക് സർക്കാർ എത്രയോ ദൈനംതോറും സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സ്വാഭാവികമാണ്. ഇല്ല, അത് രാജ്യ ജനാധിപത്യ സമൂഹത്തിൽ അത് സ്വാഭാവികമാണ്. സർക്കാർ ജീവനക്കാർ സർക്കാരിനെതിരെ പ്രതികരിക്കാറില്ല കേരളത്തിൽ, ആദ്യ സംഭവമാണോ? പറയൂ, ഇത് ആദ്യ സംഭവമാണോ? സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയം മറന്നു, എല്ലാ രക്ഷക്കാരും, ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ ബി ജെ പി, എല്ലാവരും സർക്കാരിനെതിരെയും സർക്കാർ ജീവനക്കാർ പ്രതികരിക്കാറുണ്ട്, പ്രകടനം നടത്താറുണ്ട്, പ്രതിഷേധിക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ത്? സുരേന്ദ്രൻ പോയ എന്തിനാ? മുഖ്യമന്ത്രി സമരം ചെയ്യാൻ പോകുന്നോ ഇല്ലെന്നുള്ള സർക്കാർ ജീവനക്കാരുടെ കാര്യമാണ്. സർക്കാർ ജീവനക്കാർക്ക് നമ്മളെ ഞാൻ പറഞ്ഞ സർക്കാർ ജീവനക്കാർക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടി പ്രതികരിക്കുന്നതിൽ ഒരു തടസ്സവും ഇല്ല. ഒന്ന്, രണ്ടാമത്തെ കാര്യം, ഈ എണ്ണം കൂട്ടാൻ വേണ്ടി അവരെ നിർബന്ധിച്ച് പങ്കെടുപ്പിച്ചു. ജീവനക്കാരുടെ കാര്യമൊന്നും ഇടതുപക്ഷത്തിനില്ല, അത് മനസ്സിലാക്കുക. കേരളത്തിൽ സമരം നടത്താൻ സർക്കാർ ജീവനക്കാരെ ഇറക്കേണ്ട കാര്യമൊന്നും ഇല്ല. അതിലേറെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നിർത്താൻ ശേഷിയുള്ള പ്രസ്ഥാനമാണ് കേരളത്തിലെ ഇടതുപക്ഷം. അതുകൊണ്ട് സർക്കാർ ജീവനക്കാരെ ഇറക്കുന്ന കാര്യമൊന്നും ഇല്ല. ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ കണ്ടാൽ മതി. ഒന്ന് അത് നിൽക്കട്ടെ. പിന്നെന്താ പ്രശ്നം? ഇവിടെ മിസ്റ്റർ ശങ്കു പറഞ്ഞതുപോലെ ഒരു സർവകലാശാലയല്ല, ജെ എൻ യുരെ വൈസ് ചാൻസലർ മാറ്റിയില്ലേ? ഹൈദരാബാദ് സർവകലാശാല, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, ജാമിയ മാലിയ, മദ്രാസ് ഐഐടി, ഇന്ന് കേരളത്തെ, ഇത് മാത്രമല്ല ഐ സി എച്ച് ആർ, ബുക്ക് ട്രസ്റ്റ്, ഇന്ത്യ രാജ്യത്തെ സുപ്രധാനപ്പെട്ട ജയപ്രകാശ്, താങ്കളുടെ കണക്ടിവിറ്റി പ്രോബ്ലം ഉണ്ട്, അതിങ്ങനെ നിരന്തരം പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. താങ്കൾക്ക് താങ്കളുടെ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ
താങ്കളുടെ അനുവാദത്തോടു കൂടി ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഓക്കെ, അഡ്വക്കേറ്റ് ജയപ്രകാശ് പെട്ടെന്ന് പറയാം, പെട്ടെന്ന് പൂർത്തിയാക്കാം. ഞാൻ പറഞ്ഞതാ, അപ്പൊ ഇങ്ങനെ ഇതുപോലെ കേരളത്തിലെ വിഖ്യാതമായിട്ടുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, ചരിത്ര പണ്ഡിതന്മാർ ഇവരെയൊക്കെ നീക്കം ചെയ്യുന്നു. ഇതൊരു ഘട്ടത്തെ സംഭവമല്ല, ഇത് തുടർച്ചയാണ്. അതുകൊണ്ട് ഈ പ്രക്രിയ നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷ മൂല്യബോധം നിലനിർത്തുന്നതിൽ, വിദ്യാഭ്യാസ സംസ്കൃതി നിലനിർത്തുന്നതിൽ ഒക്കെ തടസ്സമാണ്. ഇത് ഏതാണ്ട് ഒരു ഒരു വഴിയിലൂടെ മാത്രം സഞ്ചരിച്ചു പോകണം. കേരള രാജ്യം എന്ന് പറയുന്ന ഒരു ബഹുസ്വര രാഷ്ട്രമാണല്ലോ, ഈ ബഹുസ്വര സംസ്കാരം ഇവിടെ നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോ തിരിച്ചു ശിവ വന്നല്ലോ, ഡി എം കെ എം പി വന്ന് പ്രസംഗിച്ചു പോയിട്ടില്ലേ. ഇതിപ്പം കോൺഗ്രസ് പ്രതി എന്ത് പറഞ്ഞാലും ഇത് കേരളത്തിന് മാത്രം ആവശ്യമല്ല. അദ്ദേഹം പറഞ്ഞത് സൗത്ത് ഇന്ത്യയുടെ ആകെ പ്രശ്നമാണെന്ന് പറഞ്ഞ, സൗത്ത് ഇന്ത്യയിൽ ഈ നീക്കമായിട്ട് വരുന്നത് അനുവദിക്കത്തില്ല എന്നാണ് ഡി എം കെ എം പി പറഞ്ഞത്. അപ്പൊ ഇത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എന്തുകൊണ്ടാണ് കൂടുതൽ ഇപ്പം ഗവർണർ പരിശ്രമിക്കുന്നത്? ഇന്ത്യയിലെ കോൺഗ്രസ് ഗവൺമെന്റുകളൊക്കെ വിലക്കെടുക്കാണ് ബി ജെ പി ചെയ്തത്. എത്ര ഗവൺമെന്റുകളെ, എം എൽ എമാരെ വിലക്ക് വാങ്ങുകയല്ലേ. ഇതുപോലെ കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള പരിശ്രമം നടക്കത്തില്ല, നടക്കത്തില്ല. ബോധ്യമായപ്പോൾ ഈ കേരളത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാകണം. ഗവർണർ പരിശ്രമിക്കുകയാണ്, ഇത് അനുവദിക്കാനാവില്ല. അതുകൊണ്ട് ഇത് ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ, കേരളത്തിന്റെ ഭരണസ്തംഭനം ഉണ്ടാക്കണം. ഇവിടെ അരായത്വം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണ ആവശ്യമാണ്. കാരണം ഒരു പ്രതിപക്ഷ ഗവൺമെന്റുകളെയും സ്വൈര്യമായി ഭരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല. നമ്മുടെ അനുഭവമല്ലേ, ഗവൺമെന്റിലെ വിലക്കെടുക്കില്ല. 10-50 കോടി രൂപ കൊടുത്തൊരു എം എൽ എമാരെ വിലക്കെടുക്കല്ലേ. പുതുശ്ശേരിയിൽ ഒരു എം എൽ എ പോലും ഇല്ലായിരുന്നില്ല കോൺഗ്രസ് ബി ജെ പിക്ക്. ആ കോൺഗ്രസിനെ സമ്പൂർണ്ണമായിട്ട് പർച്ചേസ് ചെയ്തില്ലേ. ഇങ്ങനെ പർച്ചേസ് ചെയ്യാണ്, കുതിര കച്ചവടം നടത്തുകയാണ്. നമ്മുടെ പാർലമെന്റ് ജനാധിപത്യത്തെ പാടയെ തകർക്കുന്ന സമീപനം ബി ജെ പി സ്വീകരിക്കുകയാണ്. അത് കേരളത്തിൽ ചെലവാകത്തില്ല. അതുകൊണ്ട് കേരളത്തിൽ ഈ പർച്ചേസ്മെന്റ് നടക്കത്തില്ല, കേരളത്തിൽ ഈ ഈ കാര്യവാരം നടക്കത്തില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഗവർണർ മാത്രമേ ഇപ്പൊ കിട്ടുന്നു കയ്യിലുള്ളൂ, കാരണം ഉണ്ടായിരുന്ന സീറ്റ് നഷ്ടപ്പെട്ടല്ലോ. ഇപ്പൊ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ഇനി ഒരു ഓർഡിനൻസ് കൊണ്ടുവന്ന് ഗവർണറെ അങ്ങ് മാറ്റാം നമുക്ക്. പിന്നെ ഒരു കാര്യം കൂടെ മറക്കരുത്, ഹൈക്കോടതിയിലേക്ക് മാർച്ച് നടത്താൻ മറക്കരുത്. അഡ്വക്കേറ്റ് ജയപ്രകാശ് അടുത്ത മാർച്ച് ഹൈക്കോടതിയിലേക്ക് ആയിരിക്കണം. കാരണം ഇനിയിപ്പോ നമ്മുടെ ജസ്റ്റിസ് രാമചന്ദ്രൻ ഈ വി സിമാരുടെ ഹർജി പരിഗണിക്കുന്നുണ്ട്. വലിയൊരു പൊട്ട് വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത മാർച്ച് ഹൈക്കോടതിയിലേക്കാവട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. കേരളത്തിലെ ഗവർണർ ജനങ്ങള്, യെസ്, എന്തായാലും ഇന്നത്തെ രാജ്ഭവൻ മാർച്ചിൽ രാജ്ഭവനും നടുങ്ങിയില്ല, അതുപോലെ ഡൽഹിയിലുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നടുങ്ങിയില്ല. എന്തിനായിരുന്നു ഈ മാർച്ച്, എന്തായിരുന്നു മാർച്ചിന്റെ ഉദ്ദേശ്യം എന്ന് പോലും വ്യക്തമായി വിശദീകരിക്കാൻ ഈ മാർച്ചിന് നേതൃത്വം നൽകിയ, അല്ലെങ്കിൽ ആ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ച നേതാക്കന്മാർക്കും സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ജനഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് അതിഥികൾക്ക് നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.